Season 2മലയാളികളുടെ സായം സന്ധ്യകൾക്ക് ഹാസ്യത്തിന്റെ സിന്ദൂരമണിയിച്ച വേദി പുത്തൻ കാഴ്ചകളുമായി ഇന്നത്തെ അധ്യായം ഞങ്ങൾ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു കോമഡി സ്റ്റാർസ് സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി. നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റുകളായ ഗിന്നസ് റെക്കോർഡ് ഹോൾഡർ അജയനും നമ്മുടെ പ്രിയങ്കരിയായ കൊച്ച് ശ്രേയ ജയദീപിനും സ്വാഗതം. പ്രതീക്ഷകൾ എന്താണ് അജയൻ? നല്ല നല്ല പ്രൊജക്ടുകൾ ചെയ്യണം, നല്ല നല്ല സ്റ്റേജുകൾ ചെയ്യണം, കൂടുതൽ ആൾക്കാരെ സന്തോഷിപ്പിക്കണം, അതുവഴി നമുക്ക് കൂടുതൽ കാശ് ഉണ്ടാക്കണം. റിമിക്ക് സന്തോഷമാണോ? ഏതാണ് പുതിയ പുതിയ പ്രതിജ്ഞകളാണോ? പുതിയ കൂടുതൽ പഴയ ദുശീലങ്ങളെല്ലാം മാറ്റാൻ തീരുമാനിച്ചു ജഗദീഷേട്ടാ. എന്തൊക്കെയാണ് മാറ്റങ്ങൾ? ഞാൻ ഓർക്കുന്നത് പേര് തന്നെ മാറ്റിയാലോ. 2018 ചേട്ടൻ എന്തൊക്കെ പ്രതിജ്ഞകളായിട്ടിരിക്കുന്നു? ഒരുപാട് വർഷങ്ങൾ എനിക്ക് വിഷമമുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യം, ഈ സ്റ്റേജിൽ അടുത്ത കാലത്ത് ദുബായിൽ പോയപ്പോഴും ഈ ടിനി ടോമിനെ അവിടെ അനൗൺസ് ചെയ്ത് നമ്മുടെ പ്രിയങ്കരനായ ടിനി ടോമി എന്ന് വിളിച്ചു. അത് 2018 ആൾക്കാർ ഒഴിവാക്കണം എന്നൊരു അഭിപ്രായം. എനിക്ക് അത് കേൾക്കുമ്പോ ഒരു വിഷമം. അങ്ങനെ കുറെ നാളായിട്ട് എത്രയോ എപ്പിസോഡുകളായിട്ട് എനിക്ക് ഒരാളൊരു ഓഫർ തന്നിട്ടുണ്ട്. അത് 2018 സംഭവിക്കണമേ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് നടത്തി തരാം. എന്താണ് ഞാൻ പറയാ? എന്താ എടുത്തു? അതൊന്നും അല്ല, എടുത്തു നോക്കലൊന്നുമില്ല, അതൊന്നും ഒരു കാര്യമൊന്നുമില്ല. എത്ര പ്രാവശ്യം എടുത്തേക്കുന്നു? രതി നിർവേദം പാർട്ട് 3 പിടിക്കുന്നുണ്ട്. അതിൽ പപ്പുവിനെ മാറ്റി പക്രുവിനെ ആക്കാന്ന് പറഞ്ഞു. പോസ്റ്റർ ഒന്ന് സങ്കല്പിക്കുക എല്ലാരും. റിമി പോസ്റ്റർ ഒന്ന് സങ്കല്പിക്കൂ. ഈ ആഴ്ചയിലെ അമ്മയും കുഞ്ഞും എനിക്ക് ഉപയോഗിക്കാം. ജഗദീഷ് എന്നോടും ശ്വേതയോടും എന്റെ ചോദ്യം, നിങ്ങൾ അഭിനയിച്ച ചിത്രങ്ങളിൽ, ഇത്രയും വർഷമായിട്ട് അഭിനയിച്ച ചിത്രങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട് 2 ഏതായിരിക്കും? അല്ല, എത്ര പാർട്ട് വന്നാലും എനിക്ക് ബോറടിക്കാത്ത ഒരു കാര്യം ഹരിഹർ നഗർ തന്നെയാണ്. എനിക്ക് ബോറടിക്കില്ല. ആ മണ്ടൻ അപ്പുക്കുട്ടനാവാൻ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട് ഇഷ്ടപ്പെട്ട് ചിരിച്ചിട്ടുള്ള ഒരു ഒരു കഥാപാത്രമാണ് അപ്പുക്കുട്ടൻ. സത്യമാണ്. എനിക്ക് ഏറ്റവും എന്നോട് ആൾക്കാർ ചോദിക്കുന്നത് പിന്നെ എന്ത് പറ്റി കാളിദാസനും മായയും? സോൾട്ട് ആൻഡ് പെപ്പർ. സോൾട്ട് ആൻഡ് പെപ്പർ. ഈ രതി നിർവേദത്തിന്റെ അടുത്ത ഭാഗത്തിന് പപ്പുവായിട്ട് പക്രു വരുന്നതിന്റെ ഒരു പോസ്റ്ററിന്റെ ഒരു ഡിസൈൻ മാത്രം, അപ്പൊ ഒന്ന് പോസ് ചെയ്താൽ മാത്രം മതി. ചെമ്പക പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ ഡയറക്ഷൻ എന്നും പറഞ്ഞ എന്റെ നായികയുടെ അടുത്ത് പയ്യെ അവിടെ എന്തൊരു കളിയത്, കുട്ടികളെ അടിക്കുന്നു. ഇതാണ് പോസ്റ്റർ കേട്ടോ. ചെമ്പകപ്പൂങ്കാട്ടിലേ. ഒരൊറ്റ കാര്യം മാത്രം ശ്വേതയോട് ചോദിക്കാം, അടുത്ത ഭാഗത്തിന്റെ ഇത് വൃത്തം എന്തായിരിക്കും? തിരി തീർക്കുന്നില്ലേ? എന്താ തിരി തീർക്കുന്ന ഒരു രംഗമുണ്ട്, അതുപോലെ തന്നെ തിരി തീർക്കുന്ന ഈ ജഗദീഷേട്ടന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ ഇതൊക്കെ കേക്കാൻ. എനിക്കതല്ല, ഇതിൽ നിന്നുള്ള ഹ്യൂമർ എനിക്ക് വേണം.
അതാണപ്പോ അതിന്റെ അടുത്ത സുഖമൊന്നും വേണ്ടല്ലേ. അടുത്ത ഭാഗത്തിന്റെ കഥ എന്ന് പറയുന്നത് ഈ പക്രുവിന് രതിയോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഒരു മാതാവിനോടുള്ള സ്നേഹമാണ്. ഇത് രതി തെറ്റിദ്ധരിക്കുന്നു, അതിനെ ചൊല്ലി ഉണ്ടാകുന്ന കുഴപ്പങ്ങളാണ്. അതിനും റോഡ് റോളർ കൊണ്ടു തന്നെ അങ്ങ് കയറ്റി ഇറങ്ങിയ. ഓഡിയൻസ് ആയി ഇവിടെ എത്തിയിട്ടുള്ളത് ഓച്ചിറ പ്രയാർ RVSMHSSലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തണൽക്കൂട്ടം 93 അംഗങ്ങളാണ്. സ്വാഗതം. വാട്സപ്പും മൊബൈലും ഒക്കെ ആയപ്പോ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്ന കിളികളെയും പക്ഷികളെയും മീനുകളെയും ഒന്നും നമ്മൾ പണ്ടത്തെ ശ്രദ്ധിക്കാറില്ല അല്ലേ. എന്നാൽ ഇവിടെ ഇതാ പക്ഷികളുടെ കഥയുമായിട്ട് നമ്മുടെ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേദിയിലെത്താൻ പോവുകയാണ്. മിസ് ചെയ്യരുത്. ആൻഡ് ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. ജഗദീഷ് സാറിന് ഇത്രയധികം പോപ്പുലാരിറ്റി ഉണ്ടാക്കി കൊടുത്തത് ആരാ? ഞാനല്ലേ. എന്ന ഡയലോഗിന്റെ കാരണക്കാരി ആരാ? ഈ ഞാനല്ലേ. ഏതോ നാട്ടിൽ നിന്ന് വന്ന വെളുത്ത് തുടുത്ത ദേശാടന കിളിയുടെ പുറകെ പോയി നിങ്ങൾ ഉമ്മ ചോദിച്ചതും ആ മദാമക്കിളി ഇംഗ്ലീഷിൽ നിങ്ങളെ തെറി വിളിച്ചതൊക്കെ നാട്ടിൽ പാട്ടാ. നിങ്ങളൊരു അച്ഛനാകാൻ പോകുന്നു. ആനോടി ചപ്പനന്ദത്തെ പുന്നാരപ്പൂമുത്തെ പുന്നല്ലിൻ പൂങ്കരളേ. ഹാൻഡമേ, സ്വന്തം ഭാഷയുണ്ട്, പിന്നെ കുറച്ച് റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. ഇംഗ്ലീഷും പറഞ്ഞു പറഞ്ഞു മടുത്ത്. ഇതൊന്നും ഇതിൽ വരില്ലല്ലോ അല്ലേ. പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടൻ താനറിയേ ഏടറിയേ എഴുത്തറിയേ എഴുത്ത് വഹനറിയേ. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ ഈ ഭൂമിയിലെ അവകാശികൾ നമ്മൾ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും തൻ്റെതായിട്ടുള്ള ഒരു ലോകവുമുണ്ട്. ഇവിടെ ഇതാ നമ്മുടെ എന്താ പറയുക, പക്ഷികളും സംസാരിക്കാറില്ലേ, അവർക്കും ഒരുപാട് കഥകൾ പറയാനില്ലേ എന്നൊരു ഇന്നോവേറ്റീവ് തിങ്കിങ്ങുമായി മ്യൂസിക്കൽ ലവ് സ്റ്റോറി എന്ന റൗണ്ടിൽ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം കോമഡി സ്റ്റാർ സീസൺ 2 ദ ഓൾ ടൈം ഫേവറേറ്റ് ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എന്താ കുയിലണ്ണ ഒരു വിഷമം? ഇട മരകൊത്തി, എന്റെ കുയിൽ പെണ്ണെ കാണാനില്ല. അവളെ കാത്തു കാത്തിരുന്ന് ആസനത്തിൽ വരെ വെയിലടിച്ചു. ഈ പെണ്ണ് ഇത് എവിടെ പോയി കിടക്കുന്നു? മനുഷ്യനായിരുന്നെങ്കിൽ കയ്യിലിരിക്കുന്ന തേപ്പോട്ടിയെടുത്ത് തേച്ച് 2 മെസ്സേജെങ്കിലും ഇടാമായിരുന്നു. തേപ്പോട്ടി മനുഷ്യന്മാർ തുണിതേക്ക ഉപയോഗിക്കുന്ന സാധനമല്ലേ? ഇട മണ്ടം മരകൊത്തി, ഞാൻ തേപ്പോട്ടി എന്ന് ഉദ്ദേശിച്ചത് മൊബൈലിനെയാ. അതിലിട്ട് തേച്ച് തേച്ചല്ലേ മനുഷ്യന്മാരിപ്പം പരസ്പരം തേച്ചോണ്ടിരിക്കുന്നത്. അല്ല കൊത്തി, നീ ഇപ്പം മരപ്പണിയൊക്കെ നിർത്തിയ? അതിന് കൊത്താൻ നാട്ടിലെവിടെ മരം ഇരിക്കുന്നു? ഉള്ളതെല്ലാം മനുഷ്യന്മാരെ വെട്ടി നശിപ്പിച്ചില്ലേ? എവിടെ നോക്കിയാലും ചവറ് പോലല്ലേ ടവറുകള്. പിന്നെ കൊത്തുപണി മറക്കാതിരിക്കാൻ വേണ്ടി ഇടക്കിടക്ക് വല്ല പോസ്റ്റിലോ ടവറിലോ പോയായിരുന്നു അങ്ങ് കൊത്തും. അങ്ങനെയാണെങ്കിൽ മരം കൊത്തി എന്നുള്ളതിന്റെ പേര് മാറി പോസ്റ്റ് കൊത്തിന്നോ ടവർ കൊത്തിന്നോ ഒക്കെ ആവാതെ സൂക്ഷിച്ചോ. പേര് മാറിയാലും ഞാൻ കൊത്തുപണി നിർത്തൂല, അണ്ണന് പാട്ട് നിർത്താൻ പറ്റാത്ത പോലെ. എടാ മരകൊത്തി, നീ എനിക്കിട്ട് കൊത്താതെ ചെല്ല്, ഞാനൊരു പാട്ടുപാടി എന്റെ കുയിൽ പെണ്ണിനെ വരുത്താൻ പറ്റുമെന്ന് ഒന്ന് നോക്കട്ടെ. നീലമല പൂങ്കുയിലേ നീ കൂ
ഓരുന്നോ നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു നിന്നഴകാൽ ഞാൻ മയങ്ങി. ഇങ്ങനെ അഴകിൽ മയങ്ങി മയങ്ങി എന്റെ വയറ്റിൽ ഇപ്പൊ മുട്ട വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കൂടുണ്ടാക്കണ്ടേ? നീ എന്ത് വിഡ്ഢിതരമാടി പറയുന്നത്? നമ്മൾ കൂടുണ്ടാക്കിയ ചരിത്രമുണ്ടോ? ഏ, അപ്പൊ ഞാനും കാക്കച്ചുവിനെ കൂട്ടി പോയി മുട്ടയിടണോ? പിന്നല്ലാതെ, നമുക്ക് നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണ്ടേ? മനുഷ്യന്മാരും മലയാളികൾ വരെ ബംഗാളികളെ കൊണ്ടല്ലേ പണിയെടുപ്പിക്കുന്നത്. നമുക്ക് അതുപോലെ ബംഗാളി കുയിലുകളെ ഇറക്കുമതി ചെയ്താലോ? എടി, അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ വർഗ്ഗ ഏത് നാട്ടിലായാലും ഭൂലോക മടിയന്മാരല്ലേ? എന്നാ പിന്നെ കാക്കച്ചുരു കൂട്ടി തന്നെ മുട്ടയിട്ട് പണി കൊടുക്കാം. ഓ, കാക്കച്ചിക്ക് 100 വയസ്സ്. ലൈൻ കമ്പിന്ന് കറണ്ടടിച്ചാലും ജാവൂല. ദാവർന്ന് എന്താ രണ്ടാളും കൂടെ ഒരു ചുറ്റിക്കളി? ആ ആ, അത് പിന്നെ ഞങ്ങള് കാക്കച്ചയുടെ സൗന്ദര്യത്തെ പറ്റി പറയായിരുന്നു. ഓ, ഈ കാക്കച്ചയെ കാണാൻ എന്തൊരു അഴക്, എന്തൊരു ഭംഗി. കുയിലണ്ടോ, പൂമരത്തിലെ പാട്ട് പാടി എന്നെ സൂചിപ്പിക്കാൻ നോക്കട്ടെ കേട്ടാ. കാക്ക കുളിച്ചാ കൊക്കാവില്ലെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. എന്നാലും വെളുക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ മനുഷ്യന്മാര് സമ്മതിക്കുന്നില്ല. ഫാക്ടറിയിൽ നിന്നുള്ള മലിനമായ കരിയും വാഹനങ്ങളുടെ പുകയും കാരണം ഓരോ ദിവസം തോറും കറുത്തോണ്ടിരിക്കല്ലേ ഞാൻ. പിന്നെ ജന്മനാ കിട്ടിയ സൗന്ദര്യം ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകും. എന്തൊക്കെ പറഞ്ഞാലും കാക്കച്ചയ്ക്ക് ഇത്തിരി ജാടയുണ്ട്. ജാട കാണിക്കും, കാരണം ഞാൻ ഫേമസ് അല്ലേ. നമ്മുടെ ജഗദീഷ് സാറിന് ഇത്രയധികം പോപ്പുലാരിറ്റി ഉണ്ടാക്കി കൊടുത്തത് ആരാ? ഞാനല്ലേ. എന്ന ഡയലോഗിന്റെ കാരണക്കാരി ആരാ? ഈ ഞാനല്ലേ. ഞാൻ കൃത്യസമയത്ത് കാര്യം സാധിച്ചത് കൊണ്ട് ഉള്ളിക്ക് ആ ഡയലോഗ് പറയാൻ പറ്റും. സത്യം പറഞ്ഞ അതിന്റെ ക്രെഡിറ്റ് സാറിനല്ല, എനിക്കാ കിട്ടേണ്ടത്. അതിരിക്കട്ടെ, മുമ്പൊരു ദിവസം കാക്കച്ചി ആ കോടതിയുടെ മുമ്പ് കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, എന്ത് പറ്റി? അത് വേറൊന്നും അല്ലെന്നേ, ആ പെരുമ്പാവൂരിലെ സ്ത്രീപീഡന കേസിലെ പ്രതിയുടെ ശിക്ഷാവിധി എന്താ എന്ന് അറിയാൻ പോയതാ. ആ അന്യ സംസ്ഥാന തൊഴിലാളിക്ക് വധശിക്ഷ തന്നെ കിട്ടിയില്ലേ? ആ അത് കിട്ടി. പക്ഷെ അതിൽ കുറഞ്ഞ ശിക്ഷാവിധി വല്ലതും ആയിരുന്നെങ്കിൽ അവന്റെ കണ്ണ് ഞാൻ കൊത്തി പൊട്ടിച്ചേനെ. സ്ത്രീപീഡനം ഞാൻ സഹിക്കൂല. കാക്കയാണെങ്കിലും ഞാനും ഒരു പെണ്ണല്ലേ. ഓ, ഈ പെണ്ണുങ്ങളോട് കൂറ കാണിക്കുന്നവന്മാരുടെ കാര്യം പരമ കാഷ്ടം തന്നെ. അയ്യോ, കാഷ്ടല്ലേട്ടാ, കാഷ്ടം. നമ്മുടെ ഭാഷയെ പറഞ്ഞ കാഷ്ടം, അത് മതി. ഇന്നലെ ഇവിടെ സമാധാന സന്ദേശത്തിന്റെ റാലി നടത്തി, എന്നിട്ട് കൊറേ വെള്ള പ്രാവുകളെ പറത്തി. എന്നിട്ട് ആ പ്രാവുകളൊക്കെ എവിടെ? ആ പ്രാവുകളൊക്കെ അവര് തന്നെ പൊരിച്ചു തിന്നു. വറുത്താനെന്നും പറഞ്ഞു കൊണ്ടുപോയിട്ട് അവന്മാര് വറുത്താണല്ലോ തിന്നത്. എന്തായാലും നല്ല സന്ദേശയാത്ര. അതിലെന്താ ഇത്ര അത്ഭുതം? പരിസ്ഥിതി ദിനത്തിൽ രാഷ്ട്രീയക്കാർ എന്താ ചെയ്യുന്നത്? മന്ത്രി രാവിലെ വന്ന് ചെടി നടും, ഉച്ചക്ക് ആട് വന്ന് ആ ചെടി വലിച്ചു പറിച്ചു തിന്നും, ആ ആടിനെ ആ മന്ത്രി തന്നെ രാത്രി കറി വെച്ച് തിന്നും. ചുരുക്കം പറഞ്ഞ ആചാരം വന്നാലും ആഘോഷം വന്നാലും നമ്മുടെ നാട്ടിലെ പക്ഷി മൃഗാദികൾക്ക് കിടക്കപ്പുറതിയില്ല. അല്ല, കാക്കച്ചിയുടെ കെട്ടിയവനെ കണ്ടില്ലല്ലോ. അങ്ങനെ കാര്യമൊന്നും പറയണ്ട, ഇത്രയും നേരം തെണ്ടി നടക്കാൻ വേണ്ടി എന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ കള്ളി ചെത്തുന്ന തെങ്ങിന്റെ അടുത്ത് എത്തിയപ്പോ കാണാനില്ല. ആ കള്ള മരം കൊത്തിയാ ഇപ്പോഴത്തെ കൂട്ട്. കള്ളുകൂടി തുടങ്ങാതിരുന്നാ മതിയായിരുന്നു. ദേവരുന്ന് നിങ്ങളെ കെട്ടിയവൻ ആടിപ്പറന്ന്. ിയോ ഞാൻ ഇതിലെ പറന്നു വരുന്ന സമയത്ത് തെങ്ങിന്റെ മുകളിൽ ഒരു കുടം, ഞാൻ അതിനകത്ത് തലയിട്ട് നോക്കിയപ്പോ സംഭവം എന്തുവാ? ഇത്തിപ്പൂരം കള്ള്. എന്നിട്ട് നിങ്ങളുടെ മുത്തച്ഛന്മാര് ചെയ്തതുപോലെ കുടത്തിൽ കല്ല് പറക്കിയിട്ട് കള്ളു കുടിച്ചല്ലേ? ഒന്ന് പോടി, എന്റെ മുത്തച്ഛന്മാരുടെ പുത്തി ഒന്നും അല്ല എനിക്ക്. ഞാൻ അതിലൊരു സ്ട്രോ ഇട്ടു, വലിച്ചു വലിച്ചു കുടിച്ചു. പിന്നെ ഞാൻ എന്തിനാ ഇത്തിരി കള്ളു കുടിച്ചതെന്ന് നിനക്ക് അറിയാവോ? എന്തിനാ? അമ്പലപ്പറമ്പിൽ വെച്ച് നിന്നെ കമന്റ് അടിച്ച പരന്ത് റാവുത്തരെ മുഖത്ത് നോക്കി രണ്ടു വർത്താനം പറയാൻ. മനുഷ്യന്മാരുടെ സ്വഭാവം അതേപടി പഠിച്ചു വെച്ചിട്ടുണ്ട്. ധൈര്യം കിട്ടാൻ കൂടി, ദുഃഖം മാറ്റാൻ കൂടി, സന്തോഷം കാട്ടാൻ കൂടി.
എല്ലാ എന്റെ കാക്കച്ചിക്ക് വേണ്ടിയല്ലേ? വേണ്ട വേണ്ട, ഏതോ നാട്ടിൽ നിന്ന് വന്ന വെളുത്ത് തുടുത്ത ദേശാടന കിളിയുടെ പുറകെ പോയി നിങ്ങൾ ഉമ്മ ചോദിച്ചതും ആ മദാമക്കിളി ഇംഗ്ലീഷിൽ നിങ്ങളെ തെറി വിളിച്ചതൊക്കെ നാട്ടിൽ പാട്ടാ. ഒരബദ്ധമൊക്കെ ഏത് കാക്കയ്ക്കും പറ്റും. നീ അങ്ങ് ക്ഷമിടി എന്റെ കറുത്ത പെണ്ണെ. കറുത്ത പെണ്ണെ, കറുത്ത പെണ്ണെ, കുറുമ്പുകാരി സുന്ദരി, ചുമ്പ് കാട്ടി നടന്നിടാതെ കരലിനുള്ളിലെ പെൺമണി. കുറച്ച് ദിവസമായി ഞാനൊരു കാര്യം നിങ്ങളോട് പറയണോന്ന് വിചാരിക്കുന്നു. എന്താടി മുത്തേ? അതെ, നിങ്ങളൊരു അച്ഛനാകാൻ പോകുന്നു. ആണോടി? എന്റെ കാക്കച്ചി പെണ്ണിന് എന്താ വേണ്ടേ? എനിക്കൊരു പുളിയുള്ള മാങ്ങാണ്ടി കൊത്തി തിന്നാൻ കൊതിയാവുന്നു. എന്റെ കാക്കച്ചി പെണ്ണിന് ഏത് അണ്ണാന്റെ വായിരിക്കുന്ന മാങ്ങാണ്ടി ആയിരുന്നാലും ഞാൻ കൊത്തിക്കൊണ്ട് വരും. അല്ലെങ്കിൽ എനിക്ക് അണ്ണാൻ ചപ്പിയതും മവാൽ ഉറിഞ്ചിയതൊക്കെ അല്ലേ കിട്ടിയിട്ടുള്ളൂ. കാക്കച്ചി, മാങ്ങാണ്ടിയുടെ കാര്യമാ ഞാൻ പറഞ്ഞത്. ഇനി എവിടെങ്കിലും പോയി കുറച്ച് കുങ്കുമപ്പൂ കൊത്തിക്കൊണ്ട് വരണം. അതെന്തിനാ ചേട്ടാ? നമ്മുടെ കൊച്ചും വെളുത്തിരിക്കട്ടെടി. മച്ചാനെ, മാങ്ങാണ്ടി എടുക്കാൻ പോകുമ്പോ രണ്ട് പുളിയുള്ള മുന്തിരിയും കൂടെ കൊണ്ടുവരണേ. എന്റെ കുയിൽ പെണ്ണിന് കൊടുക്കാനാ. അവളും ഗർഭിണിയാണേ. ഈ വെയിലത്ത് എനിക്ക് കിടന്ന് പറക്കാനൊന്നും വയ്യ. ഇങ്ങനൊരു മടിയൻ. അയ്യോ, റാവുത്തർ വരുന്നേ! ആ പരുന്ത് റാവുത്തർ വരുന്നേ! ആ പരുന്തി പരുന്ത പരുന്ത മാനത്തുറ്റം വരുന്ന, അതിൻ്റെതാ പട പോകും പരുന്ത മാനത്തുറ്റം വരുന്ന, പരുന്ത അടി വരു പരുന്ത. അയ്യേ, റാവുത്തറാണ് എന്തിനാ ഈ പെണ്ണുങ്ങളെ പോലെ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നത്? ഇത് ലിപ്സ്റ്റിക് ഒന്നുമല്ല, ഇന്നലെ റാഞ്ചി എടുത്തത് തമിഴന്മാരുടെ കളറടിച്ച കോഴിക്കുഞ്ഞുങ്ങളായിരുന്നു. അതിനെ തിന്നപ്പോ പറ്റിയതായിരിക്കും. കോഴിക്കുഞ്ചുകളെ റാഞ്ചുന്നത്? മനുഷ്യന്മാർ ഇപ്പൊ ഇഷ്ടം പോലെ കോഴി വേസ്റ്റുകൾ റോഡിൽ കൊണ്ട് തള്ളുന്നുണ്ടല്ലോ. ഇതൊക്കെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ? അത് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ പരുന്തണ്ണ. എവിടെ ചവറിടുന്ന ബോർഡുണ്ടോ അതിന് താഴെ കാണും മലപോലെ വേസ്റ്റ്. എച്ചിൽ നിന്ന് ജീവിക്കുന്ന നീയൊക്കെ എന്നെ പഠിപ്പിക്കണ്ട, എന്ത് തിന്നണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതെ റൗതരണ്ണ, ഞങ്ങൾ ഇങ്ങനെ എച്ചിൽ കൊത്തി തിന്നുന്നത് കൊണ്ടാ ഈ നാടിങ്ങനെ കുറെയെങ്കിലും വൃത്തിയായി കിടക്കുന്നത്. പോടി പോടി കാക്കക്കറമ്പി. ഞങ്ങളുടെ കറുപ്പിനെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ, ഞങ്ങളുടെ പേരിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് കാക്കത്തമ്പുരാട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടാളെയും ചേർത്ത് ഒരു പടം ഇറക്കിയിട്ടുണ്ട്, ലാലേട്ടന്റെ കാക്കക്കുയിൽ. നീയൊക്കെ അങ്ങനെ കൂടുതൽ ഷൈൻ ചെയ്യണ്ട. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഉണ്ട് ഞങ്ങളെ പേരിൽ പടം. മമ്മൂക്കയുടെ പരുന്ത്, ലാലേട്ടന്റെ ശ്രീകൃഷ്ണ പരുന്ത്. നിങ്ങൾക്കൊക്കെ പാട്ട് സിനിമയൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു പാട്ടുണ്ട്, കേട്ടു നോക്ക്. ചമ്പക്കുളം തച്ചൻ കൊത്താൻ പഠിപ്പിച്ച സൂപ്പർ മരം കൊത്തി ആറന്മുള കൊത്തി ആറ്റിൽ കളഞ്ഞൊരു പൊന്തൻ മരം കൊത്തി ഉയിരോടു മുശിരോടു കൊത്തും കൊത്തി കളി വീടു തീർക്കുന്ന പൊന്തൻ. ഇളിവീടു പണിയാം കളിവീടു തീർക്കാം. അങ്ങനെ കളിയും ചിരിയും വഴക്കും വക്കാണവും ഒക്കെയായി അവട്ടകളുടെ ജീവിതം മുന്നോട്ട് നീങ്ങി. പരുന്തും പാമ്പും പേമാരിയും വറുതിയുമൊക്കെ അതിജീവിച്ച കാക്കച്ചിയുടെയും കുയിലിന്റെയും മുട്ടകൾ വിരിഞ്ഞു. ഇങ്ങോട്ട് നോക്കിക്കേ, നമുക്ക് രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ടുപേരും നിങ്ങളെ പറിച്ചു വെച്ച പോലുണ്ട്. ഡീ, നോക്കിയിരിക്കാതെ കുഞ്ഞുങ്ങൾ പറക്കാൻ പഠിക്കുന്നതിന് മുമ്പ് രണ്ടക്ഷരം പറഞ്ഞോളൂ. ദേ മക്കളിക്ക് വന്നേ, അമ്മ പറയും പോലെ പറയണേ. ടവർ, ടവർ. ഫ്ലാ, ഫ്ലാറ്റ്. അതെ, നീ നിന്റെ തലമുറയും കൂടു വെച്ച് താമസിക്കേണ്ട സ്ഥലങ്ങളാ. ഇനി ഇവിടെ മരങ്ങളും ചില്ലകളും ഒന്നും കാണൂല. മക്കളെ, ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം. ദേ ആ നീണ്ടു നിവർന്ന് കിടക്കുന്നത് കണ്ടോ? അതാണ് ലൈൻ കമ്പി. അതിൽ തൊട്ടാൽ കരണ്ടടിക്കും. അതെങ്ങനെയാ കരണ്ടടിക്കണേ? എനിക്കൊന്ന് കാണിച്ചു തരാമോ? ഇനി ഞാനത് കാണിച്ചു തന്നിട്ട് വേണം പ്ലീച്ച് അടിച്ച് ചത്തുപോവാനും നിനക്കൊക്കെ തന്തയില്ലാത്ത കുഞ്ഞുങ്ങളെ പോലെ ഇവിടെ പാറി പറന്ന് കിടക്കാനും. എന്നാലും അവന്റെ മുഖത്ത് നോക്കുമ്പോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ദേ ഒരുമാതിരി മനുഷ്യന്മാരെ പോലെ സംശയരോഗം കൊണ്ട് വരല്ലേ. ലൈൻ കമ്പിയിൽ കറണ്ട് അടിച്ചു മരിച്ച നിങ്ങൾ അപ്പൂപ്പനാണോ സത്യം? ഇത് രണ്ടും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തന്നെ.
തിലകവുമായി ഉള്ളിക്കുയിലേ പോരുണി, സിന്ദൂര തിലകവുമായി ഉള്ളിക്കുയിലേ പോരുണി, രാഗാദ്രമായി നീ മോഹങ്ങൾ തന്നു പോ, രാഗാദ്രമായി നീ മോഹങ്ങൾ തന്നു പോ, പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നു തെന്നലും. കാക്കച്ചി, നമുക്ക് ചതിവ് പറ്റിയല്ലേ, ഈ കള്ള കുയില് നമ്മളെ തേച്ചല്ലാടി. മാസത്തെ നീ എന്റെ കൂട്ടിക്കേറി മുട്ടായിട്ടല്ലേ. മനുഷ്യന്മാരോരെ വാടകയ്ക്ക് ഗർഭപാത്രം കൊടുക്കുന്ന കാലമാ, പിന്നെയാണ് ഇത്. എടി മടിച്ചി, ചതിച്ചി, വഞ്ചകി, ഓടി അവിടുന്ന്. പല നാളായി കാക്ക കുട്ടിൽ പമ്മി പമ്മി കേറി പറ്റി നൈസായി മുട്ടയിടുന്നവളെ. ക്ഷമിച്ച് സഹിച്ച് മടുത്തു വലഞ്ഞു പെണ്ണെ, ഒരുപടി മുളകര കണ്ണിൽ വിതറിയിടും. ഇറങ്ങണി എന്റെ ജില്ലയെന്ന്, അല്ല ചില്ലയെന്ന്. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു ബൈക്ക് അപകടം ഉണ്ടായപ്പോ അവന്റെ ഹെൽമെറ്റിനകത്തിരിക്കുന്നു മൊബൈല്. എന്തായാലും ആ പയ്യനൊന്നും വരുത്താതിരുന്നാ മതിയായിരുന്നു. ഈ മൊബൈലുകൾ കാരണം ഇതൊക്കെ നടന്നില്ലെങ്കിലുള്ള അതിശയം. അതെന്താ? അതിനൊരു കാരണമുണ്ട്, അതൊരു കഥയാ. വർഷങ്ങൾക്ക് മുമ്പ് പരസ്പരം ജീവന തുല്യം സ്നേഹിച്ചിരുന്ന രണ്ട് തത്തകളുടെ കഥ. പച്ചപ്പനന്ദത്തെ പുന്നാരപ്പൂമുത്തെ പുന്നെല്ലിൻ പൂങ്കരളേ, എന്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നുവ പൊന്നഴകേ, പച്ചപ്പനന്ദത്തെ പൊന്നാരപ്പൂമുത്തെ പുന്നെല്ലിൻ പൂങ്കരളേ, നീ ഒന്നുവ പൊന്നഴകേ. എത്ര നാളായി ഈ തത്തപ്പെണ്ണിന്റെ പുറകെ കൂടിയിട്ട്, ഇവൾ ഇതുവരെ എഴുന്നേറ്റില്ല. ഏ തത്തപ്പെണ്ണെ, ലച്ചമാനം വിധാനിച്ചു മിന്നിയ നിന്നിളം ചുണ്ടാലേ, പൊന്നിൻ കതിർ കുല കൊത്തിയെടുത്തു നീ പൊങ്ങിപ്പറന്നാലോ. വന്നോ വീണ്ടും? വെളുപ്പിനെ വാഴത്തോപ്പിൽ കാത്തിരുന്ന് മടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. കാത്തിരിക്കാൻ ഞാൻ നിങ്ങളുടെ ആരാ? ഓ, ഒന്നും അറിയാത്ത പോലെ. ഇനിയെങ്കിലും എന്നോട് ഇഷ്ടമാണെന്ന് പറമാലു. നിന്റെ പുറകെ പറന്ന് പറന്ന് എന്റെ ചിറക് തേഞ്ഞു. എന്റെ പുറകെ ഇങ്ങനെ പറക്കരുതെന്ന് പറഞ്ഞു പറഞ്ഞ് എന്റെ നാവും തേഞ്ഞു. പുറകെ പറക്കാനല്ല, നിന്റെ ഒപ്പം പറക്കാനാ എനിക്കിഷ്ടം. ഒന്ന് പോകുന്നുണ്ടോ ശല്യം ചെയ്യാതെ? ഓ, നല്ല മഴ വരുന്നുണ്ട്, ഞാൻ ഇവിടെ അങ്ങ് കൂടിയാലോ. വേണ്ട വേണ്ട, ആ വേല അങ്ങ് മനസ്സിരിക്കട്ടെ. പോ. പേടിക്കേണ്ടവനെ, ഒരു ഇടിമിന്നലിനും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. ഒരുപാട് എന്റെ ജീവന തുല്യം നീലു. അവരങ്ങനെ മഴയത്തും വെയിലത്തും മഞ്ഞത്തും ഒക്കെ പ്രണയിച്ചു പാറി നടന്നു. അങ്ങനെ അവർക്കൊരു കുഞ്ഞു. മോളെ പതുക്കെ വീഴും. ഞാൻ ഇവിടെ ഒന്ന് പറക്കാൻ പഠിപ്പിച്ചിട്ട് വന്നാലോ. വാ മോളെ. മഞ്ഞോലും പോലെ മനസ്സിൻ കുഞ്ഞാകം പോലെ, ഇരിൻ കുമ്പിളിലെ പുന്നിയല്ലേ. അയ്യോ അയ്യോ മോളെ, അയ്യോ അച്ഛാ. മോള് പേടിക്കണ്ട, അച്ഛനില്ലേ കൂടെ. മാലു,
നീ ഇങ്ങോട്ട് വരണ്ട. മനുഷ്യന്മാരുടെ കൈപ്പെടാതെ നീ എങ്ങോട്ടെങ്കിലും പറന്നു വയ്ക്കോ. ഇങ്ങോട്ട് വരണ്ട. എന്റെ ജീവന്റെ ജീവനായ ഇണയെയും കുഞ്ഞിനെയും ഞെട്ടിൽ കുരുക്കിയ നിന്നെ ഞാൻ മനമുരുകി ശപിക്കുന്നു. നാളെ നീയും നിന്റെ തലമുറയും ഞെട്ടിൽ കുരുങ്ങി ദുരിതമനുഭവിക്കും. അന്നത്തെ ആ ശാപമാണ് ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഇന്റർനെറ്റ് ദുരന്തങ്ങൾക്കെല്ലാം കാരണം. ഇത് ഞങ്ങളുടെ ഒരു ഭാവന മാത്രമാണ്. പക്ഷേ ഇനി നിങ്ങൾ കാണുന്ന കാഴ്ചകൾ ഭാവനയ്ക്കപ്പുറമുള്ള യാഥാർത്ഥ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയാൽ ഞങ്ങൾ കൃതാർത്ഥരായി. ഇന്റർനെറ്റിന്റെ നല്ല വശങ്ങളും നേട്ടങ്ങളും അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കാഴ്ചകളിലേക്ക് ക്ഷണിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രണയം മനുഷ്യരോടല്ല, മൊബൈലുകളോടാണ്. ടച്ച് സ്ക്രീനിൽ നിന്നും തല ഉയർത്താൻ നേരമില്ലാത്ത ആ ദുരവസ്ഥയ്ക്ക് മുന്നിൽ ഞങ്ങളും ലജ്ജിച്ചു തലതാഴ്ത്തി. കാക്കയുടെയും കുയിലിന്റെയും തത്തമ്മയുടെയും കഥ ഇവിടെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ അപ്കമ്മിങ് ടാലന്റ് ആയ ശ്രേയക്കുട്ടി ഒരു നല്ല സോങ്ങുമായിട്ട് കോമഡി സ്റ്റാർസിന്റെ ഇനിയുള്ള ഭാഗങ്ങളിലുണ്ട്. അതൊന്നും മിസ് ചെയ്യരുത്. ആൻഡ് ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. സ്വന്തം ഭാഷയുണ്ട്, പിന്നെ കുറച്ച് റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. ഇംഗ്ലീഷും പറഞ്ഞു പറഞ്ഞു മടുത്ത്. ഇതൊന്നും ഇതിൽ വലിയല്ലോ അല്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അല്ലേക്ക് ആവണം എടുക്കാൻ വേണ്ടി പോവാണെന്ന്. ആരേട്ട് ഞാൻ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ പതിനായിട്ട് മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ട്രെയിലറിനിടയ്ക്ക് മലയാളം സീരിയൽ വെച്ചിട്ട് ഭാര്യയും ഭർത്താവ് അവിടെ വഴക്കുണ്ടാക്കി വരായി. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. മിസ്റ്റർ ആൻഡ് മിസ്സിസ് കാക്ക, മിസ്റ്റർ ആൻഡ് മിസ്സിസ് കുയിൽ, മിസ്റ്റർ ആൻഡ് മിസ്സിസ് തത്ത, മരംകൊത്തി, പരുന്ത്, ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം? എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അല്പം സ്ട്രേഞ്ച് ആണെങ്കിൽ പോലും ഈ ഇന്റർനെറ്റിലേക്ക് മനുഷ്യൻ ഇങ്ങനെ വീഴാൻ കാരണം, അല്ലെങ്കിൽ ഇതിൽ ഇമേഴ്സ്ഡ് ആകാൻ കാരണം ഒരു തത്തയുടെ ശാപമാണെന്നുള്ള ആ കണ്ടുപിടുത്തം അത് രസകരമായിരുന്നു. നിങ്ങൾ അതേപോലെ തന്നെ ആക്കയുടെ കൂട്ടിലാണ് കുയിലു കൊണ്ടുവന്ന് മുട്ടയിടുന്നത് അല്ലേ? വയലാറിന്റെ ഭാവനയിൽ നേരെ തിരിച്ച്. കാട്ടിലെ കുയിലിൻ കൂട്ടിൽ കാക്ക പണ്ടൊരു മുട്ടയിട്ടു. കാടറിഞ്ഞില്ല, കൂടറിഞ്ഞില്ല, കുയിലുമറിഞ്ഞില്ല. അങ്ങനെയാണ് വയലാർ പാടിയിട്ടുള്ളത്. അപ്പം ഭാവന ഏത് രീതിയിൽ വേണമെങ്കിലും ചിറക് വിരിച്ച് ഭാവനയ്ക്ക് പറക്കാം. ആ രീതിയിൽ പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഈ സ്കിറ്റിൽ ഇത്രയും രസകരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്ന് ഭവിച്ചത്. പുതുമയുള്ള ആശയങ്ങളുമായി വരുമ്പോൾ ചിരി അല്പം കുറഞ്ഞാൽ പോലും പ്രേക്ഷകരുടെ പിന്തുണ സാധാരണഗതിയിൽ ലഭിക്കാറുണ്ട്. ആ പിന്തുണ ഇതിനും ലഭിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഓൾ ദി ബെസ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ശ്വേതജി, എനിക്ക് നിങ്ങളുടെ ഈ ഒരു ആശയത്തിൻ്റെ ഒരു ആ ഒരു ത്രെഡ് എന്ന് പറയാൻ അത് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ഐ തോട്ട് നിങ്ങളുടെ ഭയങ്കര ഒരു സ്ട്രോങ് എഫേർട്ട്, ഹാർഡ് വർക്ക്, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത നമ്മളുടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാത്തിനും ഒരു വലിയൊരു കയ്യടി. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മൾ കാക്കേൻ്റെ മുത്തച്ഛൻ പറഞ്ഞൊരു സ്റ്റോറിയില്ലേ, ആ മറ്റേ കുടത്തിൻ്റെ ഉള്ളിൽ കല്ലിട്ടിട്ട് വെള്ളം കുടിക്കുന്നത്. അത് ഇപ്പോഴത്തെ കാക്ക കുട്ടികൾ എന്താ ചെയ്യുക? സ്ട്രോ ഇട്ടിട്ട് വെള്ളം കുടിക്കുക.
നമ്മുടെ മുത്തച്ഛൻ പറഞ്ഞ അങ്ങനത്തെ ആ ഒരു ഇത് ചെയ്ത് അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ രണ്ട് കുട്ടികളുടെ ആ മറ്റേ മുട്ട വിരിഞ്ഞ് ആ കുട്ടികളുടെ എൻട്രി ഉണ്ടായിരുന്നില്ലേ, ദാറ്റ് വാസ് സോ ക്യൂട്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു മെസ്സേജ്, പണ്ട് ഇതെല്ലാം ഒരു കാടായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ താമസിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് ഫ്ളാറ്റ്സും ടവേഴ്സും എല്ലാം ആയതുകൊണ്ട് അതാണ് കുട്ടികളെ നിങ്ങളുടെ ഫ്യൂച്ചർ വീടാവാൻ പോകുന്നത് എന്നുള്ള ഒരു ഭയങ്കര സ്ട്രോങ് മെസ്സേജ് നിങ്ങൾ തന്നിട്ടുണ്ട്. ദാറ്റ് ഇങ്ങനെ പോയാൽ നിങ്ങളുടെ ഫ്യൂച്ചർ ഇഷ്ടികയായിട്ട് മാറും എന്നുള്ള ഒരു മെസ്സേജ് നിങ്ങൾ നന്നായി തന്നിട്ടുണ്ട്. ഗോഡ് ബ്ലെസ്. ഓക്കേ, താങ്ക് യു സോ മച്ച് റിമി. ആദ്യമായിട്ട് നിങ്ങൾ ഈ എടുത്ത എഫേർട്ട്, ഇത്ര നല്ല സെറ്റ്, ഒരു വെറൈറ്റി, ഇത്രയും ഒരു വെറൈറ്റി ആയിട്ട് പക്ഷികളെ വെച്ചിട്ട് ഒരു കഥ ഉണ്ടാക്കി, എന്തും പുതുമയാണല്ലോ നമുക്ക് ആവശ്യം. ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു, അതിനാ എടുത്ത എഫേർട്ട് നല്ലൊരു കൈഡി അവർക്ക് കൊടുക്കണം. പിന്നെ ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയ ഒരു കാര്യം, ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഫോണിലാണ് എല്ലാവരും, അതിന് ഒത്തിരി നല്ല വശങ്ങളുണ്ട്. കാരണം നമുക്ക് ലോകത്ത് എവിടെ വേണേലും വണ്ടി ഓടിക്കുമ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു സംഭവം എന്നെ അത്ഭുതപ്പെടുത്തിയേക്കുന്നു. ഇന്ന് ലോകത്തിൽ എല്ലാവരും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം ഈ ഗൂഗിൾ തന്നെ. ഏത് കാര്യം നമുക്ക് വിരൽ തുമ്പിലുണ്ട്, പാട്ടോ സിനിമയോ ഏത് കാര്യം, ആരെ പറ്റി അറിയണോ ലോകത്തുള്ള. അപ്പോൾ അതിൻ്റെ നല്ല വശങ്ങളോട് അതിൻ്റെ ഉപയോഗം, നല്ല കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ പെറ്റ്സിനെ വളർത്തുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം, ഒത്തിരി പേര് അതിന് അഡിക്റ്റഡാണ്. പക്ഷെ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെ കിളികൾ ഇങ്ങനെ പറന്ന് കിടക്കുന്ന കിളികൾ, അവരെ എന്തിനാണ് നമ്മളിങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നത്? നമുക്ക് കാണാൻ വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി. അത് ഞാൻ പറയുന്നതിന് ഒത്തിരി പേര് എതിർപ്പ് പറയും, പക്ഷെ എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, എപ്പോഴും അവർക്ക് പറന്ന് നടക്കാനല്ലേ ആഗ്രഹം, നമ്മുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതി. അതാണ് ആ തത്തമ്മയ്ക്ക് പെട്ടെന്ന് തത്തമ്മയുടെ വീട്ടുകാർ വിട്ടുപോയപ്പോൾ അത് നമുക്കൊരു വിഷമം വന്നു, വലയിൽ അവരെ പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ. നല്ല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, താങ്ക് യു. ഇന്നത്തെ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഈ ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറിക്ക് ഇനി എങ്ങനെയാണ് മാർക്സ് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ശ്വേതജി ആൺ 30 28 out of 30. ജ്യോതിഷേത 38 out of 40. റിമി 28. ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഇന്നത്തെ ഈ മ്യൂസിക്കൽ ലവ് സ്റ്റോറിക്ക് ഇവർക്ക് ലഭിക്കുന്നു 94 on 100. സൂപ്പർ. കോമഡി സ്റ്റാർസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഗുരുവും ശിഷ്യയും കൂടിയാണ് ഇനി പെർഫോമൻസ് ചെയ്യാനായിട്ട് എത്തുന്നത്. നല്ലൊരു കയ്യടിയോടെ ഇൻവൈറ്റ് ചെയ്യാം ഷൈജു ആൻഡ് ആർദ്ര. ആർദ്ര ഇതിനോടകം തന്നെ മലയാളികൾക്ക് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു മുഖമാണ്. കാരണം കഴിഞ്ഞ കലോത്സവത്തിലെ ഒന്നാം സ്ഥാനമാണ് മിമിക്രിക്ക് പയ്യന്മാരെയൊക്കെ കടത്തി വെട്ടി ആർദ്ര നേടിയിരിക്കുന്നത്. ആൻഡ് ആർദ്രയുടെ ഗുരു തന്നെയാണ് ഷൈജു. അപ്പോൾ ഇന്ന് രണ്ടുപേരും കൂടെ ഇന്ന് കട്ടക്കി കട്ടക്കി ഇന്ന് ഒന്ന് കോമ്പീറ്റ് ചെയ്യാനായിട്ട് ഞങ്ങളൊന്ന് ചാലഞ്ച് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും. നമുക്ക് കലോത്സവത്തിന് ഒന്നാം സ്ഥാനം നേടി തന്ന ആ ഒരു പെർഫോമൻസ് തന്നെ ആയാലോ ആർദ്ര. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി അൽഫോൺ കണ്ണന്താനത്തിൻ്റെ ഭാര്യ ഷീല കണ്ണന്താനം. എൻ്റെ അമ്മേ, സ്വന്തം ഭാഷയുണ്ട്, പിന്നെ കുറച്ച് റിലാക്സേഷനൊക്കെ ഉണ്ട്, ഇംഗ്ലീഷും പറഞ്ഞു പറഞ്ഞ് മടുത്ത്. ഇതൊന്നും ഇതിൽ വലിയല്ലോ അല്ലേ. സോ പ്രൈം മിനിസ്റ്റർ ഒക്കെ വളരെ ഒരു താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. എവിടെ പോയി എവിടെ വെച്ച് കണ്ടാലും കയ്യിൽ പിടിക്കുക കെട്ടി പിടിക്കുക ഒക്കെ ചെയ്യായിരുന്നു. അപ്പോൾ എന്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഒരു സമ്മേളനത്തിന് ഒരു പ്രസംഗത്തിന് പോയതാണ് പുള്ളി. അപ്പോൾ ബാംഗ്ലൂർ വരെയായിരുന്നു ഫ്ലൈറ്റ്, ബാംഗ്ലൂരിൽ തന്നെ ഒരു 10 മിസ്ഡ് കോള്, തിരിച്ച് വിളിക്കാനോ 5 ന്റെ പൈസയില്ല. ഇതൊന്നും ഇതിൽ വലിയല്ലോ അല്ലേ. നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ, ചാക്കോച്ചേട്ടൻ ഈ വേദിയിൽ വന്നു കഴിഞ്ഞാൽ സംസാരിക്കുന്ന ശൈലിയാണ്. എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം പ്രത്യേകിച്ച് ഞാൻ കോമഡി, ഈ ഒരു കോമഡി സ്റ്റാർ കാണുന്ന പ്രോഗ്രാംസ് തന്നെയാണ്. പക്ഷെ അതിൽക്ക് മേലെ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും എൻ്റെ അപ്പന് ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നത് റിമിയെ വെച്ച് എന്നെ കെട്ടിക്കുകയാണ്. പക്ഷേ എൻ്റെ റിമിയെ കാണുന്ന സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് റിമിയോട് പറയാനുള്ളത് റിമിയുടെ പാട്ട് തന്നെയാണ്. അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ താല്പര്യം എനിക്ക് ജഗദീഷേട്ടൻ്റെ തമാശകളെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ എനിക്ക് താല്പര്യമുള്ളത്. ആർദ്ര ഇനി ഏതാണ് അടുത്ത ഐറ്റം? അടുത്തതായിട്ട് കാഞ്ചനമാല. ഓക്കെ, അപ്പടനെ സ്നേഹിക്കുന്നേക്കുള്ള ആരായിട്ട് ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ 10 ആയിട്ട് മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച ശവത്തിലയക്കപ്പെടുന്ന താലിയിട്ട് ഈ 1000 വർഷം ഇതിനകത്ത് കിടന്ന് നരകി മരിക്കേണ്ടി വന്നത് മൊയ്തീനോട് ഞാനത് ചെയ്യും. കണ്ട കാലത്ര ഇതിനകത്ത് കഴിഞ്ഞത് മൊയ്തീനെ ഓർത്ത് അക്ഷരങ്ങൾ വായിച്ച മോൻസ് കുറച്ച് മാറ്റാൻ പറ്റുമോ പോട്ട് പറ ലോകത്ത് ആർക്കെങ്കിലും കയ്യോ പറ. ഇനി നമ്മുടെ ഗുരുവിലേക്ക്. നാരായണൻകുട്ടി ചേട്ടൻ, കലാഭവൻ നാരായണൻകുട്ടി. ഓക്കെ,
അദ്ദേഹമാണ് ഈ ഫ്ലോറിൽ ഒരു നിമിഷം വന്നു കഴിഞ്ഞാൽ എന്റെ ഗുരു ഞങ്ങള് വേറൊരു ഏറ്റവും മറ്റേ നമ്മൾ മണിച്ചിത്രത്തായിരുന്ന സിനിമയിൽ നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ഡയലോഗാണ് അല്ലെങ്കിൽ അഭിനയെടുക്കാൻ പോകുന്ന ഒരു സീനല്ല. പക്ഷേ ഇത് ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. സുരേഷ് ഗോപി ചണ്ടി സാറാണ്, നാഗവല്ലി വെള്ളാപ്പള്ളി നടി സാറ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അല്ലേ കാവുന്നെടുക്കാൻ വേണ്ടി പോകണമെന്ന്? അല്ല ഞാൻ ഇന്നലെ പറഞ്ഞു എസ് എൻ ഡി പല യോഗം കൊണ്ട് ഞാൻ പോകും പോകും. ഞാൻ എന്താ പോയാലും ഇന്നലെ പറഞ്ഞാണല്ലോ ഞാൻ സമ്മേളനത്തിന് പോകും പോകും. വിളവാണ്ട് എന്നെ ഇവിടെ എസ് എൻ ഡി പല യോഗത്തിൽ ഒന്നും വിളവാണ്ട് ഇല്ലെങ്കിൽ അയോക്കെ ചാണ്ടി ഉന്നെ കൊന്ന് ഉന്നെ കൊന്നിട്ട് ആ മഞ്ഞ രക്തം എടുത്തിട്ട് ഞാൻ ഓങ്കാരം ഇന്ന് ഓങ്കാരം നടന്ന മാടും. എന്തോ എന്തോ ഇന്ന് ദുഃഖാഷ്ടമി ഓങ്കാരം നടന്ന മാടും. എനിക്കെന്തോ പറ്റി ചാണ്ടി, അല്ല എനിക്ക് എന്തോ പറ്റി. പലരും ചോദിക്കാൻ എന്തോ പറ്റിയും എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്. എനിക്കൊന്നും പറ്റിയില്ലടോ. എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ട് ആർദ്ര. പിന്നെ ഒരു ഒരു പ്രത്യേക കാഴ്ചയായിരുന്നു, കാരണം ശിഷ്യ ഗുരുവിനോടൊപ്പം വന്ന് പെർഫോം ചെയ്യുക, അത് തീർച്ചയായിട്ടും ഒരു നല്ല അനുഭവമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. രണ്ടുപേരും നല്ല ഒരു വെറൈറ്റിയുള്ള മിമിക്രിയാണ് അവതരിപ്പിച്ചത്. ഓൾ ദി ബെസ്റ്റ്. ആർദ്രാന് തീരെ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു മേഖലയാണ് സെലക്ട് ചെയ്തത്. ഹൗ കം ഈ ഒരു എന്താ പറയുക മിമിക്രി? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിമിക്രി. ഞാൻ അധികം പുറത്തോട്ടൊന്നും ചെയ്തില്ല, ആദ്യമായിട്ടാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ സ്കൂളിൽ പ്രത്യേകിച്ച് സെൻറ് ജോൺസ് മോഡൽ HSS അവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തരുന്നത്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അവർ കാരണമാണ്, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സാറ് അവർ കാരണമാണ് ഞാൻ ഇതുവരെ എത്തിച്ചേർന്നത്. നമ്മുടെ ഷൈജുവും ആർദ്രയും അതുപോലെ നമ്മുടെ അജയേട്ടനും ജയദീഷേനും കൂടെ ചേർന്നിട്ട് ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ട്രെയിലർ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ട്രെയിലർ Captions of latest fashion is defined as a race of increase in length of arm just it's just shall be can yeah it's yeah we have to like no can I fix it come on what's happening come on turn it around this is not happening that's fire not going to be none of your business and that's got tell it baseless and that's flat the pay you carry it on This was the Batman came to the theater. ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ട്രെയിലറിനിടയ്ക്ക് ഈ മലയാളം മലയാളം സീരിയൽ വെച്ചിട്ട് ഭാര്യയും ഭർത്താവും കൂടെ വഴക്കുണ്ടാക്കി വരായി. ആർദ്രയ്ക്കും ഷൈജുവിനും വലിയൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെ അപ്ഡേഷനും പുതിയ പുതിയ ഓരോ പെർഫോമൻസും കാഴ്ചകളുമായിട്ട് ആർദ്രയുമായിട്ട് ഈ ഒരു വേദിയിൽ എത്താൻ ഈ ഗുരുവിന് പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. താങ്ക് യു സോ മച്ച് ബോ. താങ്ക് യു. താങ്ക് യു. കോമഡി സ്റ്റാർസിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ ഇത് അവസാനിക്കുമ്പോൾ നമ്മുടെ ദ വെരി ചാർമിങ് ആൻഡ് ടാലൻറ്റഡ് ശ്രേയക്കുട്ടീനെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. പ്ലീസ് മോളു. ദാസേട്ടൻ പോലുള്ള വലിയ ലെജൻഡ്സ് ശ്രേയനെ പേഴ്സണലി അപ്രീഷിയേറ്റ് ചെയ്തൊരു സോങ് കൂടിയാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സോങ് ആണ്. പിന്നെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ സൈറ്റ്സിലൊക്കെ ഏറ്റവും വൈറലാണ് ശ്രേയക്കുട്ടിയുടെ ഈ ഒരു സോങ്. ഓക്കെ, നമുക്ക് അതൊന്ന് കേട്ടാലോ.
പഠിപ്പറിയേ പള്ളിക്കൂടം താനറിയേ എഴുതറിയേ എഴുത്തറിയേ എഴുത്ത് വഹനറിയേ പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടം ഒരു എൻഡിങ് നോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിരിയും ചിന്തയോടൊപ്പം തന്നെ പുതിയ കാഴ്ചകൾ എങ്ങനെ മലയാളി പ്രേക്ഷകർക്ക് നൽകാം എന്ന വലിയൊരു തിങ്കിങ്ങാണ്, ഒരു പ്രോസസ്സാണ് നമ്മുടെ ഈ ഒരു വേദിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പക്ഷികളുടെ ലോകം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ വീണ്ടും ഇതുപോലെ തന്നെ നല്ല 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 പുതിയ വിശേഷങ്ങളുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുമെന്ന ഉറപ്പോടെ till the next time we meet, this is Comedy Stars Season 2 powered by Lakshmi Jewelry. Winding up. Ta-ta. Pudhiya pudari varigayani thayini Midhigal niraye kanavu poomai No. What are you talking about? I'm going to get out of here. ഞാൻ കുടിക്കില്ലെന്ന് പറഞ്ഞാൽ അളിയും കുടിക്കും, ഇവിടെ ഇടിക്കില്ലെന്ന് പറഞ്ഞാൽ ഇടിക്കും. ഞാൻ പറയുന്നത് എൻ്റെ ഓപ്പോസിറ്റേ ചെയ്യുള്ളു, ചാടില്ലെന്ന് പറഞ്ഞാൽ എടുത്ത് ചാടിയാലോ. ഇറങ്ങി വാ മനുഷ്യ. ഞാൻ ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞില്ലേ? എന്റെ പൊന്നെ ചരക്കല്ലേ? ഒരാളെ താഴെ ഇറക്കാനാണ് രാഷ്ട്രീയക്കാരെ വിളിച്ചാ പോരെ, ഓടി ഇരിക്കുന്നവരെ താഴെ ഇറക്കാൻ മിടുക്കരേ അവര്. നിങ്ങൾ ചാടി ചത്തു കഴിഞ്ഞാൽ മനസ്സമാധാനം കിട്ടുവോ? ചാടി ചത്തു കഴിഞ്ഞാൽ മനസ്സമാധാനം കിട്ടുവെന്ന് ഈ താഴോട്ട് പോകുമ്പോഴുള്ള സമയമുണ്ടല്ലോ. ഡയറക്ടർ ലിയോൺ കെ തോമസിന്റെ സ്വന്തം സ്റ്റെഫി ലിയോൺ ആണ്. എന്റെ ഹസ്ബൻഡിന്റെ പേരാണ് ലിയോൺ. ആ സീരിയലില് സണ്ണി ലിയോൺ ആണ് വരുന്നതെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ഞാൻ ഡേറ്റ് കൊടുത്തത്. പിന്നെ കൊറേ കഴിഞ്ഞപ്പോ ചോദിച്ചു ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ Costume kits for Meera, Pattinte Kayyoppu, Pulimudal Silks, Kottayam, Thodupuzha, Thrissur, Kollam. Jewel kits for Meera, Jewel Hut Statue, Trivandrum. Costume kits for Rimi Tomi, Maitri Srikanth Vedika, Shastamangalam, Trivandrum. Jewel kits for Rimi, Satrangi Silver Studio. Costume kits for Shweta, Shimati, The Queen of Silks, Kochi, Kottayam. Jewel kits for Shweta, Meenu Maan. Schedule winners prize sponsored by Alpha Gold, Kerala and Tamil Nadu. Sony Global Furniture and Home Appliances, Padagutti Petrol Pump in Mughalvasam, Narumangadu. Iman Mobile Market, Thakarapparambu, Palavangadi, Trivandrum. Audience gift sponsored by Kollam Supreme On Gram Designer Jewelry, Kerala and Middle East.